പലർക്കും അത്ര താല്പര്യമില്ലാത്തൊരു പച്ചക്കറിയാണ് പീച്ചിങ്ങ. പക്ഷേ ഈ പീച്ചിങ്ങ കൊണ്ട് നല്ല രുചികരമായ പലതരം കറികൾ ഉണ്ടാക്കിയെടുക്കാം. അതിലൊന്നാണ് പീച്ചിങ്ങയും ചെമ്മീനും ചേർത്തിട്ടുള്ള ഈ കറി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഒരു പീച്ചിങ്ങ ആവശ്യമാണ്. അധികം മൂക്കാത്ത പീച്ചിങ്ങ വേണം. കുരു ഒന്നും കട്ടിയായിട്ടുള്ള പീച്ചിങ്ങ എടുക്കരുത്. അതിൻ്റെ പൊരിപ്പൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. പിന്നെ വേണ്ടത് വൃത്തിയാക്കിയ ഒരു പിടി ചെമ്മീനാണ്. 8-10 ചുവന്നുള്ളി അല്ലെങ്കിൽ ഒരു സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി എടുത്ത് വയ്ക്കാം. ഒരു കടായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകും ചേർത്ത് അത് പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച സവാള അല്ലെങ്കിൽ കുഞ്ഞുള്ളി അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഇനി വൃത്തിയാക്കി വെച്ച ആ ഒരു പിടി ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. അത് വലിയ ചെമ്മീനോ ചെറിയ ചെമ്മീനോ അത് നമുക്ക് കിട്ടുന്നതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ആ അരിഞ്ഞു വെച്ച പീച്ചിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. പിന്നെ 2 പച്ചമുളകും കൂടെ ചേർത്തിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇത് വേകാനായിട്ട് അടച്ചു വയ്ക്കുക. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട. ഈ പീച്ചിങ്ങയിലും ചെമ്മീനിലും ഉള്ള വെള്ളം കൊണ്ട് വേണം ഇത് വെന്ത് കിട്ടാനായിട്ട്. അടച്ചു വയ്ക്കാം. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് തിളയ്ക്കാൻ തുടങ്ങും. ദാ ഇപ്പോൾ കണ്ടോ, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും അടച്ചു വയ്ക്കുക. ഇങ്ങനെ 2-3 പ്രാവശ്യം ഒരു 2-3 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തുറന്ന് ഇളക്കി അടച്ചു വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ പീച്ചിങ്ങ ചെമ്മീൻ കറി റെഡിയാവും. നമുക്ക് എത്രത്തോളം ഇത് വറ്റിച്ചെടുക്കണോ അതിനനുസരിച്ച് വറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളത്തോടെ ഇത് സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ പീച്ചിങ്ങ ഉലത്താണ്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. താങ്ക്സ് ഫോർ വാച്ചിങ്.